ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് അധ്യായം 9 കടക്കുന്നു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. നമുക്ക് സദ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണേക നിപുണോ ലോകാനാം ഹിതകാരിണേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഭക്തിരസാമൃത സിന്ധുവില് ആദ്യത്തെ എന്താണ് ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അഥ ശ്രീകൃഷ്ണനാഭാതി ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിവിടെ സാമാന്യ ഭക്തി, സാധനാഭക്തിയില് വൈദ്യ സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. അതിലിപ്പോ വൈദ്യ സാധനാഭക്തിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. 64 ഇനങ്ങളുണ്ട് സാധന ചെയ്യാനായിട്ട്. അതില് നമ്മള് കുറച്ച് ഭാഗങ്ങൾ കണ്ടു. ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. അധ്യായം 9. അപ്പൊ അധ്യായം 9 ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ഇതാണ് അധ്യായം 9 അപ്പോൾ 20 തൊട്ട് 42 ഇനങ്ങളെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ 19 വരെ ഉള്ളത് നമ്മൾ കണ്ടു. 8ാമത്തെ അധ്യായത്തിൽ 19ാമത്തെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇനി 9ാമത്തെ അധ്യായത്തിൽ 20 മുതൽ 42 ഇനങ്ങളെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. മൊത്തം 64 ഇനം. അതിൽ ആ 64നെയും നമ്മള് 20 അങ്ങനെ ഡിവൈഡ് ചെയ്തു. 20 പ്രധാനപ്പെട്ട 20ഉം പിന്നെ 44ആയിട്ട് ഡിവൈഡ് ചെയ്തു. ആ പ്രധാനപ്പെട്ട 20നെ തന്നെ 2ആയിട്ട് തിരിച്ചിരുന്നു. ചെയ്യേണ്ട കർമ്മങ്ങളും ചെയ്യരുതാത്ത കർമ്മങ്ങളും. അതെല്ലാം നമ്മൾ 6, 7, 8 അധ്യായങ്ങളിൽ കൂടെ മനസ്സിലാക്കി. ഇനി 9ാമത്തെ അധ്യായത്തിൽ 20 തൊട്ട് 42 വരെ ഉള്ള ഇനങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നു.
അതിൽ ആദ്യത്തത് 20ാമത്തത് ദൈവദൂഷണം, ദൈവനിന്ദ. അപ്പൊ ദൈവനിന്ദ എന്ന് പറഞ്ഞാൽ 2 കാര്യങ്ങളുണ്ട്. ഒന്ന് ഭഗവാനെ നിന്ദിക്കുക, അല്ലെങ്കിൽ ഭക്തന്മാരെ ദൂഷിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, എന്താണ് അപരാധത്തെ കുറിച്ച് പറഞ്ഞു. സേവാ അപരാധവും അതുപോലെ നാമ അപരാധത്തെ കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. സേവാ അപരാധത്തെക്കാൾ പ്രശ്നമാണ് നമ്മളുടെ ഈ വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. കാരണം സേവാ അപരാധം ചെയ്താൽ, നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ സേവാ അപരാധത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. പക്ഷേ നാമ അപരാധം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന വൈഷ്ണവ അപരാധം ചെയ്താൽ അത് വലിയ ഒരു പ്രശ്നമാണ്. നമ്മുടെ ഭക്തിയെ തന്നെ നശിപ്പിക്കുന്നതാണ് ഈ നാമ അപരാധം അല്ലെങ്കിൽ വൈഷ്ണവ അപരാധമൊക്കെ. അപ്പൊ നാമ അപരാധം, നാമം ജപിച്ചാൽ സേവ അപരാധം മാറ്റാൻ സാധിക്കും. പക്ഷെ നാമത്തിൽ തന്നെ അപരാധം ഉണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മള് അതിനെ മറ്റൊരു അപരാധമാണ്. നമ്മൾ 4 തരത്തില് അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെ അപരാധങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപരാധം തന്നെ നാമ അപരാധം, സേവ അപരാധം, വൈഷ്ണവ അപരാധം, നാമാവതാരം, വൈഷ്ണവ അപരാധം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദൈവനിന്ദ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവാനെ നിന്ദിക്കുക. അതിലും ഉയർന്നതാണ്. ഭഗവാനെ നിന്ദിച്ചാൽ ഭഗവാൻ ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരെ ദൂഷിക്കുന്നത് അത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അതാണ് അതിന്റെ ഫലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ പുണ്യപ്രവർത്തനങ്ങളും നമ്മളിൽ നിന്ന് നഷ്ടമാകും എന്നുള്ളതാണ് ഇതിന്റെ ഫലം. സാധു നിന്ദ ചെയ്യുക. ഇപ്പൊ ഹരിനാമ ചിന്താമണിയിൽ പറയുന്നുണ്ട്, ഭഗവാനിൽ സമർപ്പണം ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തി ഏത് തരത്തിലാകട്ടെ, കനിഷ്ഠാധികാരി ആയാലും മധ്യമ, ഉത്തമ, സാധാരണ നമ്മൾ ഉത്തമാധികാരിയാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ്, എന്നാലും സമർപ്പണം ചെയ്യാൻ തുടങ്ങിയ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ ഭക്തനായിട്ട് തന്നെയാണ് കാണുന്നത്. നാമം ജപിക്കാൻ തുടങ്ങിയോ അവൻ ഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ പോലും നമ്മൾ ദൂഷിക്കാൻ പാടില്ല. ദൂഷിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. ചിലപ്പോ നമുക്ക് ആ വ്യക്തി അത്ര നല്ലതല്ല എന്ന് നമുക്ക് തോന്നാം. അല്ലെങ്കിൽ നമ്മൾ വേറൊരാള് ഒരു വ്യക്തിയെ കുറിച്ച്, ഒരു ഭക്തനെ കുറിച്ച് കുറ്റം പറയുന്നത്, കേൾക്കുന്നത്, കുറ്റം പറയുന്നത്, ഇതെല്ലാം നമുക്കുണ്ടാകുന്ന തോന്നൽ, നമ്മൾ പറയുന്നത്, നമ്മൾ കേൾക്കുന്നത്, ഇതെല്ലാം സാധു നിന്ദയിൽ വരുന്നതാണ്. അതുപോലെ ഒരു നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു ഭക്തനെ അത്ര താല്പര്യമില്ല, അപ്പൊ ആ ഭക്തനെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നിയാലും അങ്ങനെയുള്ള തോന്നലും എല്ലാം സാധു നിന്ദയാണ്. അപ്പൊ ഇതെല്ലാം വൈഷ്ണവ അപരാധത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സാധു നിന്ദ നടക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ശാസ്ത്രങ്ങളിൽ കൂടെ മനസ്സിലാക്കി. കാരണം നമ്മൾ ഒരുപാട് ജന്മത്തെ പാപങ്ങൾ കൂട്ടിക്കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുമ്പ് നമുക്ക് ചില ആൾക്കാരെ ഇഷ്ടമാണ്, ചിലരെ ഇഷ്ടമല്ല, ചിലരുടെ സംസാര രീതി നമുക്ക് അത്ര ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭക്തിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഭക്തന്മാരെ നമ്മൾ അങ്ങനെ തരംതിരിക്കാൻ പാടില്ല. ആ ഭക്തന്മാര് ആരോ ആകട്ടെ, കനിഷ്ഠാധികാരി ആണെങ്കിലും തുടക്കത്തിൽ ഒരു മാല ജപിക്കാൻ തുടങ്ങിയ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെയും നമ്മൾ അങ്ങനെ ദൂഷിക്കാൻ പാടില്ല. അങ്ങനെ കേട്ടാലും അത് താല്പര്യത്തോടെ കേട്ടോണ്ടിരിക്കുന്നതും പറയുന്നതും അങ്ങനെയുള്ള തോന്നൽ ഉണ്ടാകുന്നതും എല്ലാം നിന്ദയിൽ വരുന്നതാണ്. ഇങ്ങനെ നിന്ദകൾ സംഭവിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ അവിടെ നിന്ന് പോവുക, അത് കേൾക്കാൻ നിൽക്കരുത്. അപ്പോ ഇതിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ എങ്ങനെ ഒരു ഭക്തനെ, നമ്മളൊരു അപരാധം ചെയ്തു പോയി, നമുക്ക് അറിയാതെ ആ ഭക്തനെ കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞു പോയി, അതൊരു അപരാധമാണ്. പക്ഷെ എങ്ങനെ ഈ അപരാധത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും? ആ ഭക്തനെ കുറിച്ച് നമ്മൾ പ്രകീർത്തിക്കുക, ആ ഭക്തന്റെ ഗുണഗണങ്ങളെ കുറിച്ച് നമ്മൾ പറയുക, മറ്റുള്ളവരുടെ അടുത്തും ആ ഭക്തന്റെ അടുത്തും എല്ലാം നമ്മൾ പുകഴ്ത്തി പറയുക എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മളായിട്ട്
ഈ അപരാധം മാറണല്ലോ എന്ന് വിചാരിച്ച് പറയല്ല, ആത്മാർത്ഥമായിട്ട് ആ ഭക്തന്റെ നല്ല ഗുണങ്ങളെ നമ്മൾ പ്രകീർത്തിക്കുക. അതാണ് ഒരു വഴി ഈ ഇങ്ങനെ ഒരു അപരാധം ചെയ്താൽ അതിൽ നിന്ന് മാറാനുള്ളത്. അപ്പൊ നമ്മൾ കേൾക്കുകയാണ് നമ്മളെ ഭഗവാനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മളെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിക്കുന്നത് നമുക്ക് കേൾക്കേണ്ടി വന്നു. ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാം? 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. 3 വിധത്തിലാണ് നമുക്ക് ഇതിനെ നേരിടാൻ കഴിയുന്നത്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അവരെ വാദിച്ച് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവര് പറഞ്ഞത് തെറ്റാന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവൻ വെടിയണം. എന്താണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്? ജീവൻ വെടിയണം. ഇനി 3ാമത്തെ ഓപ്ഷൻ, ഇങ്ങനെ ജീവൻ വെടിയാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ മോളിൽ പറഞ്ഞ 2 കാര്യം, അതായത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല, ജീവൻ വെടിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ 3ാമത്തെ ഓപ്ഷൻ പറയുന്നത് നമ്മൾ ആ സ്ഥലത്ത് നിന്ന് പോകണം. അവിടെ നിൽക്കാനേ പാടില്ല, അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പൊ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന 3ാമത്തെ ഓപ്ഷനാണ്, എങ്ങാനും എവിടെയെങ്കിലും നമ്മളൊരു ഭക്തനെ നിന്ദിക്കുന്നത് കേൾക്കേണ്ടി വന്നാൽ നമ്മൾ അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോ ഏതേലും ഒരു ഭക്തൻ ഈ പറഞ്ഞ 3 വഴികളിൽ ഈ 3 വിധം പറഞ്ഞല്ലോ, ഇതിൽ ഏതെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ഭക്തിയുടെ സ്ഥാനത്തിൽ നിന്ന് വീണു പോകും. അവന്റെ ഭക്തിയിൽ താഴ്ച ഉണ്ടാകും. കൂടുതൽ ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ അപരാധമായി മാറി. ആ വൈഷ്ണവനെ ദൂഷിക്കുന്നത് നമ്മൾ കേൾക്കുകയാണ്, അല്ലെ ഭക്തനെ ദൂഷിക്കുന്നത് കേൾക്കുകയാണ്. അപ്പോൾ അത് അപരാധമായി മാറി. നമ്മൾ അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മള് ഇതില് പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ എന്ത് പറഞ്ഞാലും ചൈതന്യ മഹാപ്രഭു അത് സഹിക്കും. പക്ഷേ അദ്ദേഹം ജഗായി മധായിയെ കൊല്ലാൻ പോലും തയ്യാറായി. എന്തുകൊണ്ടാണ്? അദ്ദേഹം സന്യാസിയാണ്. തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന, എല്ലാം തൃണത്തെക്കാൾ സഹനശക്തി ഉള്ളവനാണ്. പിന്നെ എന്തുകൊണ്ടാണ് ജഗായി മധായിയുടെ അടുത്ത് അദ്ദേഹം കൊല്ലാൻ വരെ പോയ പ്രവൃത്തി ചെയ്തത്? കാരണം എന്താണ്? നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചു എന്ന് കേട്ടപ്പോ. അതാണ്. അപ്പൊ ഒരു വൈഷ്ണവനടുത്ത് അപരാധം ചെയ്താൽ അത് ഭഗവാൻ സഹിക്കില്ല. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഒരു പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തനെയോ അഭിമാനത്തിൽ കാര്യം വരുമ്പോൾ ആ അപമാനം സഹിക്കില്ല. ഇതാണ് ഈ സംഭവത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ് മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാൻ പോവുക എന്നുള്ള ഒരു സ്വഭാവം നമുക്ക് സാധാരണ ഉള്ളതാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഞാൻ ആ വൈഷ്ണവന്റെ അടുത്ത് പറഞ്ഞ് നന്നാക്കാൻ, ഭക്തിയിൽ കൂടുതൽ ഉയരാൻ വേണ്ടിയാണ് വഴക്കു പറയുകയും അങ്ങനെ കുറ്റം പറയുകയൊക്കെ ചെയ്തത്. അങ്ങനെയൊക്കെ നമ്മളെ മനസ്സ് തോന്നിപ്പിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അങ്ങനെ പറയാൻ ഒരു അധികാരവുമില്ല. ഇപ്പോ ഭഗവത്ഗീത എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ അർജുനന്റെ അടുത്ത് ആദ്യം ഒന്നും മിണ്ടിയില്ല, ഒരു ഉപദേശവും കൊടുത്തില്ല. എപ്പോഴാണ് ഭഗവാൻ ഉപദേശം കൊടുക്കാൻ തുടങ്ങിയത്? എപ്പോഴാണ് ഭഗവത്ഗീത ഭഗവാൻ അർജുനൻ വന്നിട്ട് യുദ്ധം ചെയ്യാനേ പറ്റില്ല എന്നുള്ള ആ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോ ഹരേ കൃഷ്ണ മാതാജി ശിഷ്യത്വം ഭഗവാനോട് സമർപ്പിത ശിഷ്യത്വം, അതാണ് ശാദിമാംതാം പ്രപന്നം. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കൂ. അത് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അതുവരെ അർജുനൻ ഇങ്ങനെ കാര്യങ്ങൾ പറയാം. അപ്പോ നമ്മൾ ഓതറൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു വ്യക്തി വന്ന് നമ്മളടുത്ത് അടിയറവ് വെച്ച് നമ്മളെ ഒരു മെന്റർ ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ ഉപദേശിക്കാനുള്ള റൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കറക്റ്റ് ചെയ്യാം. അതേസമയം നമുക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു
ഒരു ഓതറൈസേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മളെ അങ്ങനെ സ്വീകരിച്ചിട്ടില്ല, നമ്മളെ മെന്ററായിട്ടോ അല്ലെങ്കിൽ നമ്മളെ അടുത്ത് സംശയം ചോദിച്ച് എനിക്കെല്ലാം പറഞ്ഞു തരുമോ അങ്ങനൊന്നും ചോദിക്കാത്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. എന്നാൽ ഇപ്പൊ നമ്മൾ കേൾക്കുകയാണ് ഒരു വ്യക്തി, ആ വ്യക്തി ഇപ്പോ ചെയ്ത് എന്തോ അപരാധം ചെയ്യുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് ആ വ്യക്തി ചെയ്യുന്നത് കറക്റ്റ് പാതയിലല്ല, ആ വ്യക്തിയെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കേട്ടപ്പോഴും അത് സത്യമാണ് എന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതോറിറ്റിയെ അറിയിക്കണം. നമ്മളല്ലാതെ ആ വ്യക്തിയെ നേരിട്ട് പോയി ഉപദേശിക്കുകയല്ല വേണ്ടത്. കാരണം ആ വ്യക്തി നമ്മളുമായിട്ട് അങ്ങനൊരു ഗുരു ശിഷ്യ ബന്ധമൊന്നുമില്ല. നമ്മൾ ശിക്ഷാഗുരു, ആ വ്യക്തി നമ്മളുടെ അത് നമ്മളെ കേൾക്കാൻ ഉതകുന്ന വ്യക്തി ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ അതോറിറ്റിയെ, ആ വ്യക്തിയുടെ കൗൺസിലറിനെ അറിയിക്കുക. ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആ വ്യക്തിയുടെ ഭക്തിയിൽ ഭക്തിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, അതുകൊണ്ട് ആ അതോറിറ്റിയെ, ആ കൗൺസിലറിനെ അറിയിക്കാം. അല്ലാതെ നമ്മൾ നേരിട്ട് പോയി, അല്ലെങ്കിൽ കൂടാതെ വേണ്ട വേണ്ട ഞാനൊന്നും പറയില്ല കാരണം അത് അപരാധമായി മാറും എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കാനും പാടില്ല. കാരണം അത് നമുക്ക് വ്യക്തമായി മനസ്സിലായി ആ വ്യക്തി ചെയ്യുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അതോറിറ്റിയെ അറിയിക്കുക. അത് ഒരിക്കലും അപരാധമാകില്ല. അത് നമ്മൾ ആ വ്യക്തിയോട് ചെയ്യുന്ന കാരുണ്യമാണ്. കാരണം ആ വ്യക്തി താഴോട്ട് പോകുമ്പോൾ പിടിച്ചുയർത്താൻ വേണ്ടി ആ വ്യക്തിയുടെ കൗൺസിലർ സഹായിക്കും. ഇനി നമുക്ക് ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഇങ്ങനെ സാധു നിന്ദയൊക്കെ വരുമ്പം എങ്ങനെ റിയാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം മാക്സിമം ഒഴിവാക്കുക. അവരുമായിട്ടുള്ള സംഘം ചേർന്നാൽ നമ്മൾ പോലും അറിയാതെ അപരാധം ചെയ്യും. ഭക്തരല്ലാത്തവര് ഭക്തന്മാരെ കുറിച്ച് ഒരുപാട് ദൂഷിക്കും. അവരെ സംബന്ധിച്ച് അവർക്ക് വളരെ പുച്ഛമാണ്, അവരൊക്കെ ജീവിതം എന്താണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവര് സംസാരിക്കുക. അതുകൊണ്ട് അവരുമായിട്ടുള്ള സംഘം, അവിടെ നിന്ന് നമ്മൾ പോവുക. മാക്സിമം അവരുമായിട്ട് അകന്നു നിന്ന് ഉള്ള ഇടപാടുകൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇനി അഥവാ സാധുനിന്ദ അറിയാതെ ചെയ്തു പോയാൽ ആ ഭക്തന്റെ അടുത്ത് നമുക്ക് ക്ഷമ ചോദിക്കാം. ആ ഭക്തന്റെ കാൽപാദങ്ങളിൽ വീണ് ക്ഷമ ചോദിക്കാം. വളരെ വിനീതനായിട്ട് ആ ഭക്തന്, കൂടാതെ ആ ഭക്തന് സേവനങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് സാധുനിന്ദയിൽ നിന്ന് ഒരു കുറച്ച് ആശ്വാസം ലഭിക്കാൻ സാധിക്കും. പിന്നെ നമ്മളെ ആരെങ്കിലും ഇതുപോലെ കുറ്റം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതാണ് നമ്മളെ ശിഷ്ടാഷ്ടകത്തിൽ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ ടോളറേറ്റ് ചെയ്യുക. നമ്മൾ തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുത. നമ്മൾ എന്തോ പറയട്ടെ, നമ്മൾ അതെല്ലാം സഹിക്കുക. ചൈതന്യ മഹാപ്രഭു അതാണ്, സ്വന്തം ചൈതന്യ മഹാപ്രഭുവിനെ എന്ത് പറഞ്ഞാലും അദ്ദേഹം സഹിക്കും. പക്ഷെ ഭക്തന്മാരെ പറഞ്ഞാൽ നമ്മളത് കേട്ട് നിൽക്കരുത്, നമ്മൾ അവിടുന്ന് പോവുക. ഇനി എങ്ങനെ ഈ കുറ്റം, നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു പ്രവണതയുണ്ട്, എന്ത് കണ്ടാലും ഒരു കുറ്റം കണ്ടുപിടിക്കുക. അതെങ്ങനെ ഭക്തിയുത സേവനമാക്കി മാറ്റാൻ സാധിക്കും? അതിനൊരു വഴിയുണ്ട്. ഈ കുറ്റം കണ്ടുപിടിക്കുന്നത് മറ്റുള്ളവരെ ആയിരിക്കില്ല, സ്വന്തമായിട്ട് നമ്മളുടെ കുറ്റം, നമുക്ക് എന്തൊക്കെ കുറ്റവും കുറവും ഉണ്ട് അത് കണ്ടുപിടിക്കുക. അങ്ങനെ അതിനെ മാറ്റി ഭക്തിയിൽ ഉയരാൻ സാധിക്കുക. എന്നിട്ട് മറ്റുള്ളവരിൽ എന്ത് കാണണം? മറ്റുള്ളവരിൽ നന്മ കാണണം. ഭക്തന്മാരെ എല്ലാ രീതിയിലും അവരെ നമ്മൾ പ്രകീർത്തിക്കണം. അല്ലാതെ നമ്മൾ അവര് ചെയ്യുന്ന, കാരണം എല്ലാവരിലും ഉണ്ട് തെറ്റ്, കുറ്റങ്ങൾ. കാരണം മനുഷ്യ സഹിതമാണ്. നമ്മൾ ഭക്തിയിൽ വരുമ്പോൾ നമ്മളെല്ലാം ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ആരും പെർഫെക്റ്റ് ആയിട്ടവരില്ല. വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഭക്തിയിൽ അങ്ങ് ഉന്നത തലത്തില്, ഇപ്പൊ മഹാരാജമാരൊക്കെയാണ്, പ്രേമഭക്തി ലഭിച്ചവർ മാത്രമേ പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ബാക്കിയുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണും. എന്നാൽ അവരിലെ നന്മകൾ നമ്മൾ കാണുക ഭക്തന്മാരുടെ. എന്നിട്ട് നമ്മളിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, ആ കുറ്റം നമ്മൾ കണ്ടുപിടിക്കുക. ഇതാണ് ദൈവ നിന്ദയിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. നമ്മൾ തൃണാദപി സുനീചന അതാണ് സഹിഷ്ണുതനും വിനീതനുമായിരിക്കുക. പിന്നെ ചൈതന്യ മഹാപ്രഭു, അതായത് വൈഷ്ണവനെ അപരാധം ചെയ്യുന്നത് നമ്മൾ കേൾക്കേണ്ടി വന്നാൽ, ദുഷിക്കുന്നത് നമ്മൾ കേൾക്കേണ്ടി വന്നാൽ നമ്മൾ അത് സഹിക്കില്ല. നമ്മൾ അത്രയും എക്സ്പേർട്ട് ആണ്, പറഞ്ഞു നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം പറയുക, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോവുക. ഇതാണ് നേരത്തെ പറഞ്ഞ 3 കാര്യങ്ങൾ. ജീവൻ ഉപേക്ഷിക്കുക, അവരെ പറഞ്ഞു തോൽപ്പിക്കുക, അല്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോവുക. ഇതാണ് 20ാമത്തെ നമ്മുടെ 64 ഇനങ്ങളിൽ 20ാമത്തെ ഇനം.
കൊണ്ട് എങ്ങനെ മോടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മള് തിലകം 12 സ്ഥലങ്ങളിൽ തിലകം ഇടും. ഈ 12 സ്ഥലങ്ങളിലും ഭഗവാന്റെ നാമം പറഞ്ഞിട്ടാണ് ഓരോ സ്ഥലത്തും കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമ, അങ്ങനെ നമ്മൾ 12 നാമങ്ങൾ പറഞ്ഞ് തിലകം നമ്മൾ ശരീരത്തിൽ അലങ്കരിക്കുന്നു. അപ്പൊ ഇങ്ങനെ തിലകം ചാർത്തുമ്പോൾ അവര് വിഷ്ണു ഭക്തരാകെ ആണെന്ന് മനസ്സിലാക്കണം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടമെല്ലാം വൈകുണ്ഠ തുല്യമാണ്. അപ്പോൾ ഇങ്ങനെ തിലകവും തുളസി മാലയും ഒക്കെ ധരിച്ചിരിക്കുന്ന വ്യക്തികൾ ഉള്ള സ്ഥലം അത് വൈകുണ്ഠം പോലെ നല്ല സ്ഥലം ഉണ്ടാവുകയാണ്. വൈകുണ്ഠത്തിന് തുല്യമായിട്ടുള്ള സ്ഥലം ഉണ്ടാവുകയാണ് അങ്ങനെയുള്ള ഭക്തന്മാരുള്ളപ്പോൾ. പിന്നെ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. അപ്പൊ നമ്മള് തിലകം ഗോപീചന്ദനം അണിയുന്നു, അതുപോലെ ശരീരം മുഴുവനും തിരുനാമം എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ തിലകം ശരീരത്തിന്റെ 12 ഭാഗങ്ങളിൽ തിലകം ഇടുന്നു. അപ്പം മന്ത്രം പറഞ്ഞുകൊണ്ടാണ് തിലകം ഇടുന്നത്. പിന്നെ എന്താണ്, കഴുത്തിൽ കണ്ടിമാല ഇടുന്നു. അങ്ങനെ ധരിച്ചിരിക്കുന്ന വ്യക്തിയെ യമദൂതന്മാർ അങ്ങനെയുള്ളവരുടെ അടുത്ത് വരില്ല. അതുകൊണ്ടാണ് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നത് എപ്പോഴും നമ്മൾ തിലകം ധരിക്കണം, കണ്ടിമാല ധരിക്കണം എന്ന്. കാരണം മരണം എന്ന് പറയുന്നത് നമുക്ക് ഏത് നിമിഷം, നമ്മളിപ്പോ വീട്ടിലിരിക്കുമ്പോ ആണെങ്കിൽ പോലും അതിനൊരു സമയം കാലം ഒന്നുമില്ല. എപ്പോ വേണേലും മരണം സംഭവിക്കാം, പ്രായമില്ല, ഏത് പ്രായത്തിലും മരണം സംഭവിക്കാം. അതുകൊണ്ട് യമദൂതന്മാർ നമ്മളെ സമീപിക്കില്ല. എല്ലാരും തിലകം ധരിക്കണം, ഖണ്ഡിമാല ധരിക്കണം എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. വൈഷ്ണവരെ ഒരിക്കലും യമകിങ്കരന്മാർ സമീപിക്കില്ല. അജാമിള മോക്ഷം നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തില് അജാമിളൻ നാരായണ എന്ന വാക്ക്, ആ ഒരു മന്ത്രം മാത്രം, നാരായണ എന്ന തന്റെ മകനെയാണ് വിളിച്ചത്, എന്നിട്ട് പോലും യമകിങ്കരന്മാർക്ക് സ്പർശിക്കാൻ കഴിഞ്ഞില്ല. യമകിങ്കരന്മാരെ വിഷ്ണു ദൂതന്മാര് വന്ന് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ് വൈഷ്ണവർ. അടുത്തത് 21, 22. 22 ഇത് തന്നെയാണ്. 21, 22 ഈ പറഞ്ഞിരിക്കുന്നത്. തിലകമിടുക, പിന്നെ ഭഗവാന്റെ പേര് ശരീരത്തിൽ അടയാളപ്പെടുത്തുക. അതായത് നമ്മൾ ഈ തിലകം ശരീരത്തിൽ എല്ലായിടത്തും 12 സ്ഥലങ്ങളിൽ തിലകം ധരിക്കുമ്പോൾ അവിടെ മന്ത്രം പറയുന്നു. അപ്പൊ മരണശേഷം അങ്ങനെയുള്ളവർക്ക് കൃഷ്ണലോകത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവർ സർവ്വപാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും, ഭഗവാനുമൊത്ത് ജീവിക്കാൻ എന്ന് പറയുന്നു. പിന്നെ തുളസി എന്ന് പറയുമ്പോൾ വളരെ അത്രയും സേക്രഡ് ആണ് തുളസി. ഇപ്പൊ നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തില് ഈ 4 കുമാരന്മാര് ഭഗവാനെ അവിടെ വൈകുണ്ഠത്തിൽ ചെല്ലും. അപ്പൊ അവര് ബ്രഹ്മവാദികളായിരുന്നു, ഭഗവാന് രൂപമുണ്ടെന്ന് അറിയുന്നില്ല, ശുദ്ധ ഭക്തരല്ലായിരുന്നു. എന്നാൽ വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാന്റെ കാൽപാദങ്ങളിലുള്ള തുളസി ദളത്തിന്റെ ആ ഗന്ധം, ആ തുളസിയുടെ ഗന്ധം അവർ സ്വീകരിച്ചപ്പോൾ തന്നെ അവർ ശുദ്ധ ഭക്തന്മാരായി മാറി. അപ്പൊ അത്രയും പവിത്രമാണ് തുളസി. അപ്പൊ തുളസി കണ്ടിമാല, വൈഷ്ണവ തിലകം, ഇതൊക്കെ നമ്മളെ ഒരു യൂണിഫോം ഇടുന്ന പോലെയാണ്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഒരു യൂണിഫോം കാണും. അപ്പൊ അതുപോലെ നമ്മുടെ വൈഷ്ണവ കമ്മ്യൂണിറ്റിയിലെ ഒരു യൂണിഫോം ആണ് ഈ കണ്ടിമാലയും തുളസി കണ്ടിമാലയും തിലകവും ധരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഓരോ സമ്പ്രദായം അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ കാണും. അതായത് ഇപ്പം ശ്രീ സമ്പ്രദായം ഉള്ളവരുടെ തിലകത്തിന്റെ അവര് നടുക്കൂടി ഇങ്ങനെ, ശ്രീ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് ലക്ഷ്മി ദേവി അവിടെ നിന്ന് വരുന്നതാണ്. എന്നാൽ നമ്മുടേത് ബ്രഹ്മമാധ്വ ഗൗഡിയ സമ്പ്രദായം, അപ്പൊ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്കാണ് വരുന്നത്. അപ്പൊ അവിടെ ആ തിലകത്തിന്റെ ചെറിയ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും അതെല്ലാം വൈഷ്ണവ തിലകം തന്നെയാണ്. പിന്നെ കൂടാതെ നമുക്ക് മറ്റൊരു ഉദാഹരണം പറയാം. പൂതന വന്ന് കൃഷ്ണനെ കൊല്ലാൻ ശ്രമിക്കുന്നതും, അങ്ങനെ പൂതനയെ കൃഷ്ണൻ, നമ്മുടെ കണ്ണൻ വധിക്കുന്നു.
അതിനുശേഷം യശോദാമ്മ ഓടി വന്ന് ഈ അസുരന്മാരിൽ നിന്നുള്ള രക്ഷ കൊടുക്കാൻ വേണ്ടി വിഷ്ണു നാമങ്ങൾ, കൃഷ്ണന്റെ ശരീരത്ത് ഓരോ നാമങ്ങൾ എഴുതി ഭഗവാനെ പ്രൊട്ടക്ട് ചെയ്യാണ്. അപ്പൊ ഈ 12 നാമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു കവചമാണ്. ഈ 12 നാമങ്ങൾ പറഞ്ഞ് നമ്മൾ തിലകം ഇടുമ്പോ നമ്മളെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. നമ്മളിപ്പോ ഓഫീസിൽ പോവുകയാണെങ്കിലും നമുക്ക് ചുറ്റുമുള്ള എല്ലാ ദുഷിച്ച കാര്യങ്ങളും നമ്മളുടെ അടുത്ത് വരില്ല. അതിൽ നിന്നെല്ലാം നമുക്കൊരു കവചമായിട്ടാണ് ഈ തിലകം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. കൂടാതെ ഈ പ്രേത, ഭൂത, പിശാച് അങ്ങനെയുള്ള വസ്തുക്കളൊന്നും നമ്മുടെ അടുത്ത് വരാൻ സാധിക്കില്ല. അടുത്തത് 23 പുഷ്പമാലകൾ സ്വീകരിക്കുന്നു. അപ്പൊ പുഷ്പമാലകൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പൂമാലകൾ സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല നമ്മൾ ധരിക്കാൻ. അങ്ങനെ നമ്മൾ ധരിച്ചാൽ അത് ഉദ്ധവർ കൃഷ്ണന്റെ അടുത്ത് പറയുന്നതാണ്, കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടുകയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ പുഷ്പമാല, ഭഗവാൻ അർപ്പിച്ച പൂമാല സ്വീകരിച്ചാൽ മായ നമ്മളെ കീഴടക്കില്ല എന്ന് ഉദ്ധവർ പറയും. ഇനി തിലകമോ ഗോപീചന്ദനമോ കളഭമോ ശരീരമാകെ പൂശുന്നവനും കൃഷ്ണന് ചാർത്തിയ പൂമാല അണിയുന്നവനും ഒരിക്കലും ഭൗതിക ശക്തിയുടെ മായയ്ക്ക് പെടേണ്ടി വരികയില്ലെന്ന് തീർച്ച. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് യമദൂതന്മാരുടെ വിളി കേൾക്കേണ്ടി വരികയുമില്ല. വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ കൃഷ്ണപ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഇനി സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്, ബ്രഹ്മാവ് നാരദനോട് പറയുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാതര രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടും. അപ്പൊ നമ്മുടെ രോഗങ്ങളും നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ ഇതെല്ലാത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. എല്ലാ പാപത്തിൽ നിന്നും മുക്തനാകും ഭഗവാന് സമർപ്പിച്ച മാല നമ്മൾ ധരിക്കുകയാണെങ്കിൽ. ഇനി ഭഗവാന്റെ മുമ്പിൽ, വിഗ്രഹത്തിന്റെ മുമ്പിൽ നൃത്തം വയ്ക്കുന്നതിന്റെ കുറിച്ചാണ് അടുത്ത 24ാമത്തെ ഇനമാണ്. ഇതെല്ലാം നമ്മളെ 64 തരം ഭക്തിയുത സേവനമാണ്. ഭക്തിയുത സേവനത്തിൽ വരുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. ഇപ്പോ നമ്മൾ പറഞ്ഞ ഈ തിലകം, തുളസി ധരിക്കുന്നത്, നമ്മൾ തിലകം എല്ലാ 12 ഭാഗത്ത് ധരിക്കുന്നത്, കൂടാതെ ഭഗവാന് വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കുന്നത്, ഇനി അടുത്ത ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നൃത്തം വെക്കുന്നത്. അങ്ങനെ നൃത്തം വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തായാലും അവിടെ കീർത്തനമൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് നൃത്തം വെക്കാൻ തോന്നും. അപ്പൊ നൃത്തം വെക്കുന്നത് അതും ഒരു സേവനമാണ്. ഭഗവാന്റെ മുമ്പിൽ നൃത്തം വെക്കുക എന്ന് പറയുന്നത് ഇത് ദ്വാരക മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിച്ചുകൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അപ്പൊ നൃത്തം വെക്കുമ്പോൾ നമ്മൾ ഏത് മൂഡിലാണ് നമ്മൾ നൃത്തം വെക്കുന്നത് അത് വളരെ പ്രധാനമാണ്. ഇപ്പോ സാധാരണമായിട്ട് ഒരു സിനിമാ പാട്ട് കേൾക്കുമ്പോഴും നമുക്ക് നൃത്തം വെക്കാൻ തോന്നും. ഇപ്പൊ ഭഗവാന്റെ കീർത്തനം കേൾക്കുമ്പോഴും അതേ മൂഡിൽ, എങ്ങനെയാണോ സിനിമാ പാട്ട് കേട്ടപ്പോൾ നൃത്തം വെച്ചത് അതേ മൂഡിൽ ഇവിടെ നൃത്തം വെക്കുക അല്ല വേണ്ടത്. നമ്മൾ നൃത്തം വെക്കുന്നത് നമുക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കാൻ വേണ്ടി അല്ല നൃത്തം ചെയ്യുന്നത്. ഭഗവാനെ സേവിക്കുന്ന ആ മനോഭാവത്തിൽ നമ്മൾ നൃത്തം വെക്കണം. നമ്മൾ ആ ഭഗവാനോടുള്ള അതീന്ദ്രിയ ഭാവത്തിൽ നൃത്തം വെക്കണം. അങ്ങനെ നൃത്തം വെക്കുമ്പോൾ അനേക ജന്മങ്ങൾ, ആയിരക്കണക്കിന് ജന്മങ്ങൾ ചെയ്ത പാപങ്ങളെ, കുമിഞ്ഞുകൂടിയ പാപങ്ങളെ എരിച്ചു കളയാൻ കഴിയും നൃത്തം വെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എപ്പോ നൃത്തം വെക്കുമ്പോഴും നമ്മുടെ ഭാവം എന്താണ്? ഭഗവാനെ അങ്ങേക്ക് കാണാൻ വേണ്ടിയാണ്, അങ്ങേ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലാതെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയല്ല. ആ മനോഭാവം അത് വളരെ പ്രധാനമാണ്.
പിന്നെ ക്ലാപ്പ് അടിക്കും. നൃത്തം ചെയ്ത് നമ്മൾ ക്ലാപ്പ് അടിക്കുമ്പോൾ ക്ലാപ്പ് അടിക്കുന്നതിന് എന്താണ്, നമ്മളിപ്പോ കുറെ പക്ഷികൾ ഉണ്ടെങ്കിൽ ക്ലാപ്പ് അടിച്ചാൽ എന്താ, പക്ഷികളെല്ലാം പറന്നു പോകും. അതുപോലെയാണ് നമ്മള് കൈ കൊട്ടുമ്പോൾ പരമാനന്ദത്തിൽ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുമ്പിൽ കൈ കൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവൻ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. അപ്പൊ കൈ കൊട്ടുമ്പോൾ പക്ഷികൾ പറന്നു പോകുന്ന പോലെ നമ്മളുടെ ഉള്ളിലുള്ള പാപകർമ്മങ്ങൾ, ശരീരത്തിൽ നിന്ന് ആ പാപകർമ്മങ്ങൾ കൈ കൊട്ടുന്നത് കൊണ്ട് പറന്നു പോകും. അപ്പൊ അതാണ് നൃത്തം വെക്കുന്നത്, വിഗ്രഹത്തിന് മുമ്പിൽ നൃത്തം വെക്കുന്നതും കൈ കൊട്ടി നൃത്തം വെക്കുന്നതിന്റെയും ഗുണത്തെ കുറിച്ച് പറയുന്നത്. അടുത്തത് 25-ാമത്തത് വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവം പ്രണമിക്കുന്നത്. വിഗ്രഹത്തിന്റെ മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവരും ഒരുപോലെ ഉള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. ഇപ്പൊ യജ്ഞങ്ങൾ നടത്തിയാൽ അതിന്റെ ഫലം ടെമ്പററിയാണ്, താൽക്കാലികമായിട്ട് യജ്ഞങ്ങളുടെ ഫലം കിട്ടും. അതിന്റെ യജ്ഞം ചെയ്യുമ്പോൾ കിട്ടുന്ന പുണ്യം എന്താണ്, അതെല്ലാം കുറെ കഴിയുമ്പോൾ അതങ്ങ് തീർന്നു പോകും, വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന്റെ മുമ്പിൽ പ്രണമിക്കുമ്പോൾ, വിഗ്രഹത്തിന്റെ മുമ്പിൽ പ്രണമിച്ചാൽ എന്താണ്, ഭൂലോകത്ത് നമ്മൾ ഒരിക്കലും മടങ്ങി വരേണ്ടി വരില്ല, അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും എന്നാണ് ഈ നാരദീയ പുരാണത്തിൽ പറയുന്നത്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുന്നതും ഭഗവാനെ വണങ്ങുന്നതും തുല്യമല്ല. യജ്ഞങ്ങൾ ചെയ്താൽ പുണ്യം കഴിഞ്ഞ് വീണ്ടും ജനിക്കേണ്ടി വരും. എന്നാൽ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ സർവം സമർപ്പിച്ച് പ്രണമിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആദരപൂർവം പ്രണാമം അർപ്പിച്ചാൽ അവൻ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ടി വരില്ല എന്ന് പറയും. ഇനി അടുത്ത 26-ാമത്തെ എന്താണ്, ഭഗവാനെ സ്വീകരിക്കാൻ, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ രഥയാത്രാ വേളയിലൊക്കെ നമ്മൾ എങ്ങനെയാണ്, എഴുന്നേറ്റ് നിന്ന് വേണം ഭഗവാനെ സ്വീകരിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകും എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ഇനി 27-ാമത്തെ വിഗ്രഹത്തെ അനുഗമിക്കൽ, അതാണ് 27. അത് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നുണ്ട്. ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവൈശ്വര്യ സമൃദ്ധികളും ലഭിക്കും. അപ്പൊ അനുഗമിക്കുക, രഥയാത്രയിൽ നമ്മൾ മുന്നിലോ പിന്നിലോ ഏത് കുലത്തിൽ ജനിച്ചവനാണെങ്കിലും അനുഗമിച്ചാൽ ഭഗവാന്റെ എല്ലാ വൃന്ദാവനം, മധുര അങ്ങനെ തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെടുന്നവരാണെന്ന് പറയുന്നു. ഭൗതികാസ്തിത്വത്തിന്റെ പ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ട് വരണ്ടു കിടക്കുകയാണ് നമ്മൾ, അപ്പൊ അതിൽ നിന്ന് നമ്മളെ സഹായിക്കുകയാണ് ഇങ്ങനെ തീർത്ഥയാത്രകൾക്ക് പോകുമ്പോൾ, അത് പുരാണങ്ങൾ പറയുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അപ്പൊ എപ്പോഴാണ് കൃഷ്ണ, നമ്മളിപ്പോ ഇങ്ങനെയുള്ള സ്ഥലം സന്ദർശിച്ചാൽ ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നതാണ്, വൃന്ദാവനം, മധുര, ദ്വാരക എന്നിവിടങ്ങളിലെ സമ്പ്രദായം എല്ലാ ഭക്തന്മാരും ആ പുണ്യമേഖലയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു എന്നതാണ്. അപ്പൊ എല്ലാ പുണ്യമേഖലയിലെ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതിന് തുല്യമാണ് ഇതുപോലെയുള്ള ധാമുകൾ നമ്മൾ സന്ദർശിച്ചാൽ. അപ്പോൾ അത് ഡാമിൽ സന്ദർശിക്കുമ്പോൾ നമ്മൾ ഏത് ബോധത്തോടു കൂടി പോകണം? ഒരു ടൂർ പോകുന്ന മൂഡിലായിരിക്കല് ഡാമിൽ പോകേണ്ടത്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്താൽ ഉത്തേജിതരായ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർ പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കേണ്ടി വരില്ല. ഇനി അടുത്ത ഒരു ഗർഭപാത്രത്തിലേക്ക് നമ്മൾ കടക്കില്ല. ഏത് ബോധത്തിൽ ക്ഷേത്രവും തീർത്ഥാടന സ്ഥലങ്ങളും സന്ദർശിക്കണം? ഭഗവാന്റെ ആ കൃഷ്ണാവബോധം ഉണ്ടായിരിക്കണം. ഭക്തിയുത സേവനം കൊണ്ട് ഉത്തേജിതരായിട്ടുള്ള ആ ഭാവത്തിൽ വേണം പോകാൻ. അല്ലാതെ ജസ്റ്റ് ആ സ്ഥലം കാണാനും മറ്റുള്ളവരെ കാണിക്കാനും നമ്മൾ അവിടെ പോയി എന്ന് അതല്ല, ഒരു ടൂർ പോകുന്ന മൂഡ് അല്ല അത്.
അത് ധാം സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുകൾ കൊണ്ടല്ല, ധാമുകളെല്ലാം നമ്മൾ ചെവി കൊണ്ടാണ് കാണേണ്ടത്. ഭക്തന്മാരുമായി ചേർന്ന് ഓരോ ധാമിന്റെ ഭഗവാൻ ചെയ്ത ഓരോ ലീലകളെല്ലാം നമ്മൾ ചെവി കൊണ്ട് കേട്ട് അങ്ങനെ വേണം കാണാൻ. അല്ലാതെ നമുക്ക് പോയാൽ ഒന്നും കാണാൻ സാധിക്കില്ല. അത് മായ നമ്മളെ മറച്ചു വെച്ചിരിക്കും. ആ അവബോധത്തോടു കൂടി നമ്മൾ കൃഷ്ണാവബോധ ഭക്തിയുത സേവന അവബോധത്തോടു കൂടി ഭഗവാന്റെ വിഗ്രഹം ദർശിക്കണം. അങ്ങനെയുള്ളവർക്ക് പിന്നീട് ഒരിക്കലും അടുത്ത ഒരു ജന്മം ഉണ്ടാകില്ല. ഇനി 29ാമത്തത് വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുന്നത്. പ്രദക്ഷിണം വെച്ചാലുള്ള ഗുണം എന്താണ്? വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്ന ആളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാകും. ഇപ്പൊ ജനന മരണങ്ങൾ ഉണ്ടാകില്ല. പ്രപഞ്ചത്തിൽ ഉടനീളം സഞ്ചരിക്കാനും ഗംഗ സന്ദർശിക്കുന്നതിനും തുല്യമാണ്. അപ്പൊ ഭഗവാന്റെ ഈ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്താൽ എന്താണ്, എല്ലാ പുണ്യ സ്ഥലങ്ങളും പ്രപഞ്ചത്തിലുള്ള എല്ലായിടവും സഞ്ചരിച്ചതിന് തുല്യമാണ്. അതുപോലെ ഗംഗ ഒഴുകുന്ന നാടെന്ന് പറഞ്ഞാൽ അത് പുണ്യ സങ്കേതമാണ്. അവിടെ എല്ലാം സന്ദർശിച്ചതിന് തുല്യമാണ് ഭഗവാന്റെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രദക്ഷിണം വെച്ചാലുള്ള ഗുണം. അപ്പൊ ഏത് വിഷ്ണു ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ 4 റൗണ്ടാണ് പ്രദക്ഷിണം വെക്കാനായിട്ട് പറയുന്നത്. 4 റൗണ്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുക. അടുത്തത് അർച്ചനം. അപ്പൊ അർച്ചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രതിഷ്ഠാമൂർത്തിയെ, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കുക എന്ന് പറയുന്നതാണ് അർച്ചന. അർച്ചന ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. മറ്റെല്ലാ പാതകങ്ങളുടെയും എല്ലാ ഫലങ്ങളും ഇതിലൂടെ ലഭിക്കുമെന്ന് സുദാമ പറയുന്നു. അപ്പോ ഇവിടെ ശരിക്കും ഈ വിഗ്രഹ ആരാധനാ ക്ഷേത്രത്തില് ബ്രാഹ്മൺ ഇനിഷ്യേഷൻ ചെയ്ത, ബ്രാഹ്മണിക്കൽ ദീക്ഷ ലഭിച്ച ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവർക്ക് മാത്രമേ ക്ഷേത്രങ്ങളിൽ ആരാധന ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ പോയാൽ നമുക്ക് അങ്ങനെ അർച്ചന ചെയ്യാൻ സാധിക്കില്ലല്ലോ. എന്നാൽ ഒരു പൂജാരിക്ക് കിട്ടുന്ന അതേ ഗുണം തന്നെ നമുക്ക് കിട്ടും. എപ്പോഴാണ് നമ്മൾ മാനസ പൂജ ചെയ്താൽ, ആ വിഗ്രഹത്തിന് മാനസ പൂജ ചെയ്താൽ, നമ്മളൊരു പുഷ്പം സമർപ്പിക്കുമ്പോൾ, കൂടാതെ നമ്മൾ ആ ആരതി നമ്മൾ കാണുകയാണെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും മംഗലാരതി കാണണം എന്ന് പറയുന്നത്. അപ്പൊ മംഗലാരതി കാണുന്നത് തന്നെ ഒരു ഭഗവത് സേവനമാണ്. അങ്ങനെ കാണുമ്പോ നമ്മൾ ഭഗവാനെ അർച്ചനം ചെയ്തതിന് തുല്യമാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വിഗ്രഹത്തെ അർച്ചനം ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. എന്നാൽ അത് കണ്ടാൽ തന്നെ അർച്ചനം ചെയ്തതിന് തുല്യ എഫക്റ്റ് നമുക്ക് കിട്ടുകയാണ്. അതാണ് അർച്ചന. പിന്നെ കൂടാതെ ഇതില് സുദാമാവിന്റെ കാര്യം പറയുന്നു. സുദാമ എന്ന് പറയുന്നത് ഭഗവാന്റെ സുഹൃത്താണ്. സാഖ്യഭാവത്തിലുള്ള നമ്മുടെ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്, സുഹൃത്തായ സുദാമാവിനോട് ഭഗവാൻ ഒരിക്കൽ പറയും, ബ്രാഹ്മണർ യജ്ഞം ചെയ്യുകയാണ്. അപ്പോ കൃഷ്ണനും ബലരാമനും വിശക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാൻ പോയി. അപ്പോ സുദാമാവ് പോയി ചോദിച്ചപ്പോ എന്താ ബ്രാഹ്മണർ പറഞ്ഞ, ഒന്നും കൊടുത്തില്ല, ഞങ്ങൾ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവര് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ബ്രാഹ്മണ പത്നിമാരെന്താ ചെയ്തത്? അവര് സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളെല്ലാം ഭഗവാന് ഓടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഈ വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്. ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന രാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. ഭഗവാന് സമർപ്പിക്കുക. എല്ലാ പാദങ്ങളുടെയും എല്ലാ ഫലങ്ങളും ഭഗവാനെ അർച്ചിക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നത്. അല്ലാതെ നമ്മൾ എത്ര യജ്ഞം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഭഗവാനെ അർച്ചിക്കുമ്പോൾ, ഭഗവാനെ അർച്ചന ചെയ്താൽ ബാക്കി എല്ലാം ചെയ്തതിന്റെ ഗുണങ്ങളാണ് കിട്ടുന്നത്. ഇനി 31ാമത്തത് ഭഗവത് സേവനം ചെയ്യുന്നു. ഭഗവാന് സേവനം നൽകുന്നു. അപ്പൊ ഭഗവാനെ സേവിക്കുക. ഇപ്പൊ വിഗ്രഹ ആരാധനയൊക്കെ ചെയ്യുമ്പോൾ, സേവനം ചെയ്യുമ്പോൾ ഏത് ഭാവത്തിലാണ്? നമ്മൾ ഒരു ദാസ്യഭാവത്തിൽ, എങ്ങനെയാണോ ഒരു രാജകൊട്ടാരത്തിൽ രാജാവിനെ
എല്ലാരും സേവിക്കുന്നത്, പരിചാരകർ രാജാവിന് സേവനം ചെയ്യുന്നത്, അതേപോലെ വിഗ്രഹ ആരാധന നടത്തേണ്ടത് രാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ആ മനോഭാവത്തിൽ, ഭാവത്തിലാണ് നമ്മൾ വിഗ്രഹ ആരാധന ചെയ്യേണ്ടത്. മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അങ്ങനെ ഭഗവാന് സേവനം ചെയ്താൽ കൃഷ്ണധാമത്തിൽ ഉയർത്തപ്പെടുമെന്ന് പറയുന്നു. സമ്പന്നരായ വ്യക്തികൾ എങ്ങനെയാണ് ഭഗവാന് സേവനം ചെയ്യേണ്ടത്? പത്രം പുഷ്പം ഫലം തോയം, അങ്ങനെയാണോ? ഒരുപാട് സമ്പന്നരായിട്ടുള്ളവരാണെങ്കിൽ ക്ഷേത്രം പണിയാൻ, നിർമ്മിച്ചു കൊടുക്കാനുള്ള കഴിവുള്ളവർ പത്രം പുഷ്പം ഫലം തോയം അല്ല ചെയ്യേണ്ടത്. അവരെങ്ങനെയാണ് സേവനം ചെയ്യേണ്ടത്? സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം, ആളുകളെ ക്ഷേത്രം ദർശിക്കാൻ പ്രേരിപ്പിക്കണം, അങ്ങനെ തിരുനാമം ജപിച്ചും നൃത്തം ചെയ്തും ദിവ്യാനന്ദം അനുഭവിക്കാൻ അവസരം നൽകുകയും അതുമല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ കേൾക്കുകയും ചെയ്യാൻ ഇത് സഹായകമാകും. അപ്പൊ ഇതാണ് ഭഗവാനെ സേവിക്കുക. ഇനി അടുത്തത് ഭഗവാനെ വേണ്ടി പാടുന്നു. അതാണ് 32. പാട്ട് പാടുക. പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ, സ്തോത്രങ്ങൾ ഇതെല്ലാം പാടുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ചു പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അപ്പൊ ലിംഗപുരാണത്തിൽ മഹാദേവന്റെ പ്രാർത്ഥനകളെക്കാളും മഹാദേവൻ ഇഷ്ടപ്പെടുന്നതും എന്താണ്? ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്ന, ഭഗവാനെ പ്രകീർത്തിച്ച സ്തോത്രങ്ങൾ പാടുന്നതാണ്. അങ്ങനെ സ്തോത്രങ്ങൾ പാടിയുള്ള ഗുണം എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ഇനി ഈ പ്രാർത്ഥനകളിൽ വരുന്നതാണ് 33 വരുന്നതാണ് സങ്കീർത്തനം. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് സങ്കീർത്തനം ചെയ്യാം. ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യാം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് സങ്കീർത്തനം ചെയ്യാം, ഗുണത്തെ കുറിച്ച് ചെയ്യാം. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ സംഘം ചേർന്ന് ചെയ്യുന്നതാണ്, എല്ലാവരുടെ ചേർന്ന് ചെയ്യുന്നതാണ് സങ്കീർത്തനം. അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഭഗവാന്റെ ഗുണഗണങ്ങൾ, ഭഗവാന്റെ രൂപം, ഇവയൊക്കെ കുറിച്ച് പാടുമ്പോൾ അതെല്ലാം സങ്കീർത്തനമായി. എല്ലാരും കേൾക്കെ പാടുമ്പോഴാണ് അത് സങ്കീർത്തനമാകുന്നത്. നാമസങ്കീർത്തനം. അപ്പൊ നാമസങ്കീർത്തനം ചെയ്യുന്നതിന്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ നാമസങ്കീർത്തനം ഉറക്കെ ചൊല്ലുമ്പോൾ അത് ഒരുവൻ കേൾക്കാൻ സാധിക്കും. ഒരിക്കലെങ്കിലും അവൻ കൃഷ്ണ എന്ന നാമം പറഞ്ഞാൽ ആ ആൾക്ക്, ഒരു പാപിയായിട്ടുള്ള വ്യക്തികൾക്ക് ഒരുപാട് പാപം ചെയ്യാൻ സാധിക്കും. പക്ഷേ കൃഷ്ണന്റെ തിരുനാമം ഒരിക്കലെങ്കിലും പറയാൻ പറ്റുന്നവൻ ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അപ്പൊ അയാൾക്ക് ഇനി ഒരുപാട് പാപം ചെയ്യാൻ കഴിയില്ല. അതാണ് നാമം ജപിക്കുന്നതിന്റെ ഗുണം. പാപിയായിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഒരു വട്ടം നാമം ജപിച്ചാൽ പാപിക്ക് ഒരുപാട് പാപം ചെയ്യാം. പക്ഷെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട്, അതായത് കഴുകിക്കളയാൻ പറ്റാത്തത്ര പാപം അയാൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ഉച്ചത്തിൽ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ തന്നെ പാപം ചെയ്യാനുള്ള പ്രവണത തന്നെ ആ ഉള്ളിൽ നിന്ന് നീക്കിക്കളയാം. അപ്പൊ നമ്മൾ ഈ വിചാരിക്കുമ്പോ അയാള് കംപ്ലീറ്റ് പുണ്യവാനാവുക എന്നല്ല, ഒരുപാട് പാപം ചെയ്യാൻ, ഇപ്പൊ ഒരാളെ കൊല്ലാനുള്ള പാപം ചെയ്യുന്ന വ്യക്തി ആയിരിക്കും, പക്ഷെ നാമസങ്കീർത്തനം കേട്ടാൽ അതുപോലുള്ള പാപം അയാൾക്ക് പിന്നെ ചെയ്യേണ്ടി വരില്ല എന്നാ പറയുന്നത്. കാരണം അത്രയും പാപത്തെ തന്നെ തുടച്ചു നീക്കാനുള്ള ശക്തിയുണ്ട് നാമജപത്തിന്. ഇനി ലീലാ സങ്കീർത്തനം. ഇതില് പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹദേവനോട് പറയുന്നതാണ്, അങ്ങയുടെ ലീല ശ്രവണം ചെയ്യുമ്പോൾ തന്നെ പാപകർമ്മങ്ങളെയെല്ലാം മാറ്റാൻ സാധിക്കും. അതാണ് ലീലയെക്കുറിച്ച്. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശായിയാണ്, അവയെക്കുറിച്ച് ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. അടുത്ത ഗുണസങ്കീർത്തനം.
ഭഗവാന്റെ പ്രവൃത്തിയെ കുറിച്ചുള്ള സങ്കീർത്തനമാണ് ഗുണസങ്കീർത്തനം. അപ്പൊ ഭഗവാന്റെ പ്രവൃത്തിയെ കുറിച്ച് ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്, നാരദ പഞ്ചരാത്രം പറയുന്നുണ്ട്, പിന്നെ ബ്രഹ്മസംഹിത, ഇതെല്ലാം ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് പ്രകീർത്തിക്കുന്നതാണ്. എല്ലാ ത്യാഗത്തിന്റെയും അറിവിന്റെയും ധ്യാനത്തിന്റെയും മറ്റുള്ളവയുടെ ആത്യന്തിക പൂർണ്ണത ഭഗവാന്റെ മഹത്വം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ സങ്കീർത്തനം പറഞ്ഞു, നാമസങ്കീർത്തനം. സങ്കീർത്തനം തമ്മിൽ എന്താ വ്യത്യാസം? ജപ എന്ന് പറഞ്ഞാൽ എന്താണ്? ജപം ചെയ്യുക. ജപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ജപിക്കുക? ഭഗവാന്റെ തിരുനാമങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ജപിക്കുന്നത് മാതാജി. അപ്പൊ സങ്കീർത്തനവും ജപവും തമ്മിൽ വ്യത്യാസം? സങ്കീർത്തനം എന്ന് പറയുന്നത് വന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നിരുന്നിട്ട് ഭഗവാന്റെ ആ ഇതിനെ കുറിച്ചൊക്കെ ഉള്ളത് ഒന്നിച്ച് പാടുന്നതൊക്കെയല്ലേ മാതാജി? സൗണ്ട് മെഡിറ്റേഷൻ ആണോ? ജപം എന്ന് പറയുമ്പോ നമ്മൾ ജപിക്കുമ്പോ ആർക്കേ കേൾക്കാൻ പറ്റൂ? നമുക്ക് മാത്രം കേൾക്കുന്ന രീതിയിലാണ് നമ്മൾ ജപിക്കുന്നത്, അല്ലെ? നമ്മൾ നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാം. അപ്പൊ ആ ഒരു നമുക്ക് ലെജിബിൾ ആവുന്ന രീതിയിൽ മാത്രം നമ്മൾ പറയും. അതാണ് ജപിക്കുക. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ഉറക്കെ പാടുകയാണ്. എല്ലാവരുടെ ചേർന്ന് ഉറക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ആരുടെയോ മൈക്ക് ഓക്കെ. അപ്പൊ ജപവും സങ്കീർത്തനവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, ജപിക്കുമ്പോ നമ്മൾ മാത്രം കേൾക്കുന്ന രീതിയിലാണ് ജപിക്കുന്നത്. ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയാൽ എല്ലാരും കേൾക്കെ ചൊല്ലുമ്പോഴാണ് അത് സങ്കീർത്തനമാകുന്നത്. നമുക്ക് മാത്രം, അവനവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ഉച്ചത്തിൽ ചൊല്ലുമ്പോൾ അത് ജപം. അതേ മന്ത്രം മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ പാകത്തിൽ ഉച്ചത്തിലാണെങ്കിൽ അത് സങ്കീർത്തനം. അപ്പൊ അതാണ് ജപം. അപ്പൊ നമ്മള് എല്ലാരും ജപിക്കണം, മറ്റെല്ലാവർക്കും. അപ്പം ജപം ചെയ്യുമ്പോൾ വ്യക്തിഗതമായിട്ടുള്ള നമുക്കുള്ള നേട്ടമാണ് കിട്ടുന്നത്. എന്നാൽ സങ്കീർത്തനം ചെയ്യുമ്പോൾ, കീർത്തനം ഉറക്കെ ചൊല്ലുമ്പോൾ അത് കേൾക്കുന്നവനും അതിന്റെ പുണ്യം ലഭിക്കുന്നതാണ്. കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം ചെയ്യുന്നത്. കീർത്തനം എന്ന് പറയുമ്പോൾ അത് ഉറക്കെ എല്ലാരും കേൾക്കാൻ വേണ്ടി, ഇപ്പോ ഭഗവാന്റെ നാമം നല്ല ഈണത്തിലൊക്കെ ചൊല്ലുമ്പോൾ എല്ലാരും കേൾക്കുന്നു, അത് മറ്റുള്ളവർക്ക് കൂടെ ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ ജപം നമ്മൾ മാത്രം കേൾക്കുകയാണ്. അപ്പൊ അത് നമ്മുടെ വ്യക്തിഗത ഗുണത്തിനാണ് ജപം ഉതകുന്നത്. അപ്പം എല്ലാവരും, നമ്മളുടെ ജപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നമ്മുടെ ആദ്യത്തെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അത് നമ്മുടെ ജപത്തിനാണ്. അത് ആ ജപത്തിലൂടെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കൂ. ആ ജപം നമുക്ക്, അപ്പൊ വ്യക്തിഗതമായിട്ട് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് തീർച്ചയായിട്ടും ജപം ചെയ്യണം. ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ മുക്തിയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും എന്ന് പത്മപുരാണത്തിൽ പറയും. ഇനി 35-ാമത്തത് സമർപ്പണം. ഭഗവാന് സമർപ്പണം ചെയ്യുന്നത്, ഭഗവാനുള്ള പ്രാർത്ഥനയാണ് സമർപ്പണം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നു. അത് 3 വിധത്തിലാണ് നമ്മൾ സമർപ്പണം ചെയ്യുന്നത്. ഒന്ന്, സംപ്രാർത്ഥനാത്മികം. ഇതിലെ സ്പെല്ലിങ് ഇച്ചിരി പ്രശ്നമുണ്ട്, തെറ്റാണ്. സംപ്രാർത്ഥനാത്മികം എന്നല്ല, സംപ്രാർത്ഥനാത്മികം. ഇതെന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇനി അടുത്ത 2-ാമത്തത് ദൈന്യവോദികം. ബോ അല്ല, വോയാണ്. ദൈന്യവോദികം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. വളരെ വിനീതനായിട്ട് നമ്മൾ സമർപ്പണം ചെയ്യുന്നതാണ് ദൈന്യവോദികം. 3-ാമത്തത് ലാലസാമയി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഭക്തന്മാരുടെ ഭാവത്തിൽ ഭഗവാന് സമർപ്പിക്കുന്നതാണ് ലാലസാമയി. അപ്പൊ ലാലസാമയി ഭാവത്തിൽ, അത് സമ്പൂർണ്ണ ഘട്ടത്തെ
ആഗ്രഹിക്കുന്നതാണ് ലാലസാമയി. അപ്പോ ലാലസാമയി ഭാവത്തിലുള്ള ഒരു വ്യക്തി സമർപ്പണം ചെയ്യുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് അറിയാം താൻ ആരാണ്. സിദ്ധ അതായത് ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനെ ദാസ്യഭാവത്തിലാണോ, മാധുര്യ രസത്തിലാണോ, വാത്സല്യ രസത്തിലാണോ, ശാന്തരസം, ഏത് രസത്തിലാണ് താൻ ഭഗവാന്റെ താൻ ഉള്ള സിദ്ധ സ്വരൂപം മനസ്സിലാക്കിയ ഉയർന്ന ശുദ്ധഭക്തിയുള്ള പ്രേമഭക്തി ലഭിച്ച വ്യക്തികളാണ് ലാലസാമി. അപ്പൊ അവരെന്താണ്, കരയുകയാണ് ഭഗവാന്റെ അടുത്ത്. യുഗായുധം നിമിഷേന ചക്ഷുഷ പ്രാവശ്യായുധം ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദം വിരഹമേ. ആ വിരഹ ദുഃഖത്തിലാണ് അവരെ ഭാവ സ്റ്റേജ് തൊട്ട് ഇങ്ങനെ ഈ ലാലസാമയി ഈ രീതിയിലാണ് സമർപ്പിക്കുന്നത്. അപ്പോ അവർക്ക് അറിയാം ഭഗവാനിലുള്ള വിരഹം തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ. അപ്പൊ താൻ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവിച്ചത് ആ ഭാവത്തിൽ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോവുക. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് ഭഗവാനെ വീശാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ വ്യക്തി ഏത് ഭാവത്തിലാണ്? ഭഗവാനെ വീശുക എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അതേതാ? സാഖ്യമാണോ, മാധുര്യമാണോ, ദാസ്യമാണോ, ഏത് ഭാവമായിരിക്കും? ദാസ്യമാണോ മാതാജി? അതെ അതെ, ഹരേ കൃഷ്ണ. ദാസ്യഭാവത്തിൽ. അപ്പോ താൻ ഭഗവാന്റെ ദാസനാണെന്ന് മനസ്സിലാക്കിയ ആ വ്യക്തി ഭഗവാനെ അങ്ങേ ഒന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വന്നെത്തും. അങ്ങേ ഇഷ്ടമനുസരിച്ച് നീ എന്നെ ഇങ്ങനെ വീശിയാൽ മതി എന്ന് പറയുന്ന ആ ദിനം. അപ്പൊ ആ ഭാവത്തിൽ ഭഗവാൻ എന്നാണ് എന്നെ വീശാനായിട്ട് വിളിക്കുന്നത് എന്ന് വിരഹത്തോടു കൂടി ഭഗവാനോട് സമർപ്പിക്കുന്ന വ്യക്തികളാണ് ലാലസാമയി. അങ്ങനെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ഇനി ദൈന്യബോധിക എന്ന് പറഞ്ഞാൽ അവര് വളരെ നിർഭാഗ്യാവസ്ഥയെ കുറിച്ച് അവര് ആത്മാർത്ഥമുള്ള ഭക്തരാണ്. താൻ വളരെ താഴെ വിനീതനായിട്ടാണ്. എന്നേക്കാൾ പാപിയായിട്ട് ഒരു ജീവാത്മാവുമില്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റൊരു ജീവാത്മാവുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി പോയി ഞാൻ. ഈ ഒരു നിലയിലുള്ള ഭക്തന്റെ പ്രാർത്ഥനയാണ് ദൈന്യബോധിക. ദൈന്യബോധിക എന്ന് പറയുമ്പോൾ വളരെ വിനീതനായിട്ട് താനാണ് ഏറ്റവും പാപി എന്ന് ആ ഒരു എന്താ അതില് ലജ്ജ തോന്നി ഭഗവാനോട് സമർപ്പിക്കുന്നതാണ്. ഞാൻ അത്രയും പാപിയാണ്, എന്നിട്ടും എനിക്ക് ഭഗവാൻ ഇതെല്ലാം തന്നിട്ടും എനിക്ക് ഭൗതികമായിട്ടുള്ളതിലാണല്ലോ ആഗ്രഹം. ഞാൻ എത്ര നിർഭാഗ്യവാനാണ്. നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പല ഭജൻസും ഇതുപോലത്തെ ഭാവത്തിലുള്ളതാണ്. നമ്മൾ കുറെ ഭജൻസ് കണ്ടിരുന്നു. അതിലെല്ലാം അദ്ദേഹം പറയുന്നത് ഞാനാണ് ഏറ്റവും പാപി, എന്നേക്കാൾ പാപിയായിട്ടുള്ള ആരുമില്ല എന്ന് ആ ബോധത്തോടു കൂടി പറയുന്നത്. അതാണ് ദൈന്യബോധിക. ഇനി സംപ്രാർത്ഥനാത്മിക എന്ന് പറയുമ്പോൾ അത് സാധാരണ ഉള്ളവർ പ്രാർത്ഥിക്കുന്നു. നമുക്ക് അറിയില്ല ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധം എന്താണ്, ഇതൊന്നും അറിയില്ല. അപ്പൊ അതിനകത്ത് ഒരു ഉദാഹരണം പറയുന്നത് ഒരു യുവാവും യുവതിയും അവര് തമ്മിൽ കാണുമ്പോൾ ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തോന്നുന്നത് ആരും പഠിപ്പിച്ചു കൊടുത്ത് ഇഷ്ടം തോന്നിയതല്ല. സ്വാഭാവികമായിട്ട് ഒരു പുരുഷന് സ്ത്രീയോട് തോന്നുന്ന ആ ഇഷ്ടം. അതേപോലെ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, എന്നാണ് എനിക്ക് അങ്ങയോട് സ്വാഭാവികമായിട്ടുള്ള ആകർഷണം തോന്നുന്നത്, ആ സ്വാഭാവികമായിട്ട് അങ്ങയോടുള്ള ആകർഷണം തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. യുവതി യുവാക്കൾക്ക് എപ്പോഴും പരസ്പരം ഒരു ആകർഷണം ഉണ്ടാവുക സ്വാഭാവികം മാത്രം. ഇതിന് മറ്റാരുടെയും പരസ്പര പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. സ്വാഭാവികമായ രതി പ്രചോദനം കൊണ്ട് തന്നെ, വിശേഷാൽ പരിശീലനം ഒന്നുമില്ലാതെ തന്നെ ഇത്തരം ആകർഷണം ഉണ്ടാകും. ഇത് ഭൗതികമായ ഉദാഹരണമാണ്. പക്ഷെ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനുമായി ഇത്തരത്തിലുള്ള താനേ ഉണ്ടാകുന്ന സ്നേഹബന്ധം. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റെന്തെങ്കിലോ കാരണമോ ഇതിനില്ല എന്നതാണ് സത്യം. ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനോട് എനിക്ക് സ്വാഭാവികമായിട്ടുള്ള ആ സ്നേഹം വരണം. ഇപ്പൊ ഈ വൈദ്യസാധനം ചെയ്യുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞു തന്നത് കൊണ്ട് ചെയ്യുന്നതാണ്. ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആകർഷണം വന്നിട്ടില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഭഗവാനോടുള്ള സ്വാഭാവിക ആകർഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ് സംപ്രാർത്ഥനാത്മിക. അപ്പൊ ഈ 3 രീതിയിലാണ് സമർപ്പണം വരുന്നത്. അടുത്തത് സമർപ്പണം
ഇനി 36-ാമത്തത് പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടുക. ഭഗവാനെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ തന്നെ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അതാണ് ഇവിടെ പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോട് അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11-ാം അധ്യായം. അതുപോലെ തന്നെ ഗൗതമീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. നമുക്ക് ഒരുപാട് അതിനി നമ്മുടെ ഭക്തി സദാചാർ ക്ലാസ്സില് ഇപ്പൊ ആചാര്യ സീരീസ് ആണ്. എല്ലാ ആചാര്യന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഭാഗവതത്തിലെ പ്രാർത്ഥനകൾ പഠിക്കുന്നുണ്ട്. അതിലേക്കാണ് അടുത്ത കടക്കുന്നത്. അപ്പൊ അവിടെ ആ 100 കണക്കിന് പ്രാർത്ഥനകളാണ്. കുന്തി ദേവിയുടെ പ്രാർത്ഥന, ഭീഷ്മരുടെ പ്രാർത്ഥന, വൃത്രാസുരന്റെ പ്രാർത്ഥന, ബ്രഹ്മാവിന്റെ പ്രാർത്ഥന, അങ്ങനെ എത്ര പ്രാർത്ഥനകളാണ്. ഇതെല്ലാം വേദപുസ്തകങ്ങളിലുള്ള പ്രാർത്ഥനകളാണ്. അപ്പൊ ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. അങ്ങനെ ഭഗവാനെ സ്തോത്രങ്ങൾ പാടുന്ന വ്യക്തികൾ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ് എന്ന് പറയുന്നു. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിനു വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കുന്നുണ്ട് താനും. ഇനി നരസിംഹപുരാണത്തിൽ പറയുന്നതാണ്, കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് വിവിധ സ്തോത്രങ്ങൾ പാടുന്നവൻ സർവ പാപങ്ങളിൽ നിന്നും മുക്തനായി നിമിഷം കൊണ്ട് തന്നെ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാൻ അർഹനായി തീരുന്നു. അപ്പൊ വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ സ്തോത്രങ്ങൾ പാടുന്നതിന്റെ ഗുണഗണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാൻ അർഹനായി. ഇപ്പൊ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും സാരമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഈ മന്ത്രം നമുക്ക് ചൊല്ലാം. പിന്നെ ഭഗവാന് പ്രാർത്ഥന അർപ്പിക്കുമ്പോ നമുക്ക് കൂടുതൽ ഭക്തിയിൽ വരാൻ ഈ ശിഷ്ടാഷ്ടകത്തിലെ ന ധനം ന ജനം ന സുന്ദരിം, ആ ശ്ലോകങ്ങൾ, പിന്നെ ഗുരുമുഖ പത്മവാക്യ, കൂടാതെ തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മൾ അത്രയും വിനീതനായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം കഴുകിക്കളയും. അതാണ് ഭഗവാന് സ്തോത്രങ്ങൾ അർപ്പിക്കുന്നതിന്റെ കാര്യം. അടുത്തത് പ്രസാദം. ആദരപൂർവം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം ലഭിക്കുന്നു. ഇനി 38 ചരണാമൃത പാനം. എന്താണ് ചരണാമൃതം? ചരണാമൃതം എന്താന്ന് പറയാമോ? ഭഗവാന് നമ്മള് അഭിഷേകം ചെയ്യുന്ന ആ ജലമല്ലേ മാതാജി? ഭഗവാന്റെ കാല് കഴുകിയ വെള്ളം. ഹരേ കൃഷ്ണ. ക്ലാസ് എടുക്കൂല, നീ ആ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിക്കും. ചരണാമൃതം എന്ന് പറഞ്ഞാൽ മാതാജി പറഞ്ഞ പോലെ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചിരിക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസന ദ്രവ്യങ്ങൾ കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു. അത് മാത്രമല്ല, അതിന് അപാരമായ ആത്മീയ മൂല്യം കൂടിയുണ്ട്. പത്മപുരാണത്തിൽ പറയുന്നു, ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവനോ യാഗം നടത്തിയിട്ടില്ലാത്തവനോ വേദം അഭ്യസിക്കാത്തവനോ ഒരിക്കലും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടില്ലാത്തവനോ പോലും, മറ്റു തരത്തിൽ പറഞ്ഞാൽ ഒരിക്കലും ഒരു തരത്തിലുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവൻ പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. അപ്പൊ ഇതൊന്നും ചെയ്തില്ലെങ്കിലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ച ചരണാമൃതം കഴിച്ചാൽ അത് ഭഗവാന്റെ ധാമത്തിൽ കടക്കാൻ നമ്മൾ അർഹനായി. അതാണ് ചരണാമൃതം പാനം ചെയ്യുമ്പോഴുള്ള ഗുണം.
പുണ്യപ്രവർത്തികളൊന്നുമില്ലെങ്കിലും ഈ ചേരുവകളെല്ലാം ചേർന്ന് രുചികരമായ ഈ പാനം ചരണാമൃതത്തിന് അത്രയും ആത്മീയ മൂല്യമാണുള്ളത്. അപ്പോ ഈ ചരണാമൃതം ക്ഷേത്രത്തിൽ എങ്ങനെയാണ്, വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. അപ്പൊ ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാനും എത്തുന്നവർ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇനി 39 സുഗന്ധദ്രവ്യങ്ങൾ പൂക്കളും ഭഗവാന് വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുന്നതാണ്. അതല്ലേ, നമ്മള് മൂക്കുകൊണ്ട് ആകെ ഒരു സേവനം മാത്രമേ ഉള്ളൂ, എന്താണ് മണപ്പിക്കുക എന്നുള്ളത് മാത്രമേ മൂക്കുകൊണ്ട് ചെയ്യാൻ സാധിക്കൂ. അപ്പൊ അത് എന്താണ് മണക്കേണ്ടത്? ഭഗവാന്റെ വിഗ്രഹത്തിൽ അർപ്പിച്ച പുഷ്പങ്ങൾ, പൂക്കളും ഭഗവാന് സമർപ്പിച്ച വസ്തുക്കൾ കൊണ്ട് വസ്തുക്കളെ നമ്മൾ ആസ്വദിക്കണം. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവിക്കുന്നു. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറ്റി സുഖം പ്രാപിക്കുന്ന പോലെ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. പാമ്പ് കടിയേക്കുന്നവർ ഏതോ ഒരു സസ്യം മണക്കുമ്പോൾ ആ വിഷം ഇല്ലാതാകുന്ന പോലെയാണ് നമ്മളുടെ ഉള്ളിലെ ഭൗതികമായ മാലിന്യങ്ങൾ എന്ന വിഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കും ഭഗവാൻ അർപ്പിച്ച പൂക്കൾ മണക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി 40ാമത്തത് വിഗ്രഹത്തെ സ്പർശിക്കുന്നത്. അപ്പൊ വിഗ്രഹത്തെ സ്പർശിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്പർശിക്കുന്നതിനെ കുറിച്ച് വിഷ്ണു ധർമ്മോത്തരത്തിൽ ഇങ്ങനെ പറയുന്നു. വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പോ ഭഗവാനെ ശരിക്കും വിഗ്രഹത്തെ സ്പർശിക്കാൻ ബ്രാഹ്മണിക്കൽ ദീക്ഷ ലഭിച്ച വ്യക്തിക്ക് മാത്രമേ അവകാശമുള്ളൂ. എന്നാൽ ഗാന്ധിജി എന്താണ് പറഞ്ഞിരുന്നത്? ഹരിജനം, ഏത് ചണ്ടാലത്തിൽ പിറന്ന ജനമാണെങ്കിലും എല്ലാവരും ഹരിജനമാണ് എന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന കാലത്ത് ചണ്ടാലൻ തുടങ്ങിയ അധികൃതരെയും തൂക്കുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ പ്രക്ഷോഭണം നടന്നിരുന്നു. അവരുടെ ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ കാരണമായിരുന്നു ഈ വിലക്ക്. അതേസമയം ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിലുള്ള ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ എന്ന ഒരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെയും ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. അപ്പൊ നമ്മൾ പേരുകൊണ്ട് മാത്രം ഹരിജനമായാൽ പോരാ, നമ്മൾ പ്രവൃത്തി കൊണ്ടും ക്ഷേത്രത്തിൽ പാലിക്കേണ്ട കർമ്മങ്ങളൊക്കെ പാലിച്ച് ആ ശുദ്ധിയോടുകൂടി മാത്രമേ നമുക്ക് ഇതുപോലെ, അതായത് നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് കൃഷ്ണാബോധത്തിൽ വന്ന് ദീക്ഷയെടുത്ത് ബ്രാഹ്മണിക്കൽ ദീക്ഷയെടുത്താൽ നമുക്ക് വിഗ്രഹത്തെ സ്പർശിക്കാൻ സാധിക്കും. അല്ല, നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചാലും അതൊരു പ്രശ്നമല്ല. നമ്മളെ ജനനമല്ല, നമ്മളുടെ അവബോധമാണ് ഇവിടെ കണക്കാക്കുന്നത്. നമ്മൾ ആ ശുദ്ധീകരണ പ്രക്രിയ ചെയ്ത് ശുദ്ധീകരിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും വിഗ്രഹത്തെ സ്പർശിക്കാൻ സാധിക്കും. ആരെയും തടഞ്ഞിട്ടില്ലെങ്കിലും ശുദ്ധീകരിക്കണം. ഇനി 41 എന്താണ്? വിഗ്രഹ ദർശനം. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിലുണ്ട്. ഒരു ഭക്തൻ പറയുകയാണ്, വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ വെറും ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും വൃന്ദാവനത്തിൽ ചെന്ന് ജിജ്ഞാസയാൽ പ്രേരിതനായി യാദൃശികമായിട്ടെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ, വിശേഷിച്ചും ഗോവിന്ദദേവന്റെ ക്ഷേത്രം ആധ്യാത്മിക മണ്ഡലത്തിൽ പ്രവേശം ലഭിച്ചിട്ടില്ലെങ്കിലും അയാൾ ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അതായത് വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ സാധിക്കും. അതാണ് ഭഗവാനെ, അപ്പൊ അവർക്ക് കുറഞ്ഞത് സ്വർഗം ഉറപ്പാണ്. ഭഗവാനെ വിഗ്രഹത്തെ ഒന്ന് ദർശിച്ചാൽ മതി. വൃന്ദാവനത്തിലെ, അത് ഒരു ഉദാഹരണം പറയുന്നതാണ്, വരാഹ പുരാണത്തിലുള്ള
കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ വിഗ്രഹത്തെ നമ്മൾ ഒന്ന് ജസ്റ്റ് ദർശിച്ചാൽ തന്നെ നമ്മൾ കുറഞ്ഞത് സ്വർഗ ലോക പ്രാപ്തി കിട്ടും എന്നാണ് പറയുന്നത്. ഇനി അവസാനത്തെ 42-ാമത്തത് ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. ഭഗവാന്റെ ആരതിയും ആഘോഷവും നിരീക്ഷിക്കുന്നവൻ. വിഗ്രഹത്തിന്റെ ആരതി ഒഴിയുന്നത് കാണുന്നതിന്റെ ഫലത്തെക്കുറിച്ച് സ്കന്ദപുരാണം പറയുന്നു. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയ പാപങ്ങളെ എല്ലാ ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യാ പാപം പോലും അതോടെ നശിക്കും. നമ്മളൊന്ന് ജസ്റ്റ് ആരതി കണ്ടാൽ മതി. ആരതി ചെയ്യുന്നത് ഭഗവാന്റെ മുഖം കണ്ടാൽ തന്നെ എത്ര ആയിരക്കണക്കിന് ജന്മം ചെയ്തു കൂട്ടിയ പാപത്തിന്റെ എല്ലാം ഫലം കത്തിച്ചാമ്പലാകും. അതെല്ലാം തീരും. ബ്രഹ്മഹത്യ, ഏറ്റവും ഉയർന്ന പാപമാണ് ബ്രഹ്മഹത്യ, അതുപോലും നശിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, വൈഷ്ണവരുടെ ജന്മദിനം, ജുലാൻ യാത്ര, ധോലയാത്ര തുടങ്ങി പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേളകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിയിരിക്കും. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നഗരത്തിലെ മിക്ക വീഥികളിലും കൂടെ ഘോഷയാത്രയായി നടക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ചടങ്ങുകൾ വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഭഗവാനെ ഒന്ന് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടും എന്ന് ഭവിഷ്യപുരാണം പറയുന്നു. അപ്പൊ ഈ രഥയാത്രയൊക്കെ ചെയ്യുമ്പോ ആ രഥം ജസ്റ്റ് എന്താണ് നമുക്കറിയാം. നമ്മൾ രഥയാത്രയില് ഇങ്ങനെ റോഡിലൂടെ പോകുമ്പോ റോഡിൽ വണ്ടി എന്താ കാറിലും ബൈക്കിലും ഒക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇത് എന്താണ് ഈ നടക്കുന്നത് എന്ന് ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പൊ ആ വിഗ്രഹത്തെ അങ്ങനെ പോലും നോക്കിയാൽ പോലും ഭഗവാന്റെ അവിടെയൊക്കെ അവർക്ക് ആ ആധ്യാത്മികമായിട്ട് ഉള്ള ഒരു ക്രെഡിറ്റ് കിട്ടിക്കഴിയും. ജസ്റ്റ് ഒന്ന് ദർശിച്ചാൽ മതി ഭഗവാനെ. അപ്പൊ അതാണ് ഈ ഉത്സവ ആഘോഷമൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ ഈ രഥയാത്രയൊക്കെ ചെയ്യുമ്പോൾ ആ വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് അതുപോലെ അവർ പോലും അറിയാത്ത പുണ്യം അവർക്ക് കിട്ടുകയാണ്. അവർ ജസ്റ്റ് എന്താന്ന് അറിഞ്ഞ് നോക്കുമ്പോൾ തന്നെ. പിന്നെ നമുക്കറിയാം ഒരുപാട് പേര് റോഡ് ബ്ലോക്ക് ആവുന്നു എന്ന് പറഞ്ഞ് കുറെ പേര് ചീത്ത വിളിച്ചോണ്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. എന്തോ ആകട്ടെ, അവര് ജസ്റ്റ് കണ്ടല്ലോ, അങ്ങനെ കാണുന്നത് തന്നെ അവർക്ക് പുണ്യമാണ് ലഭിക്കുന്നത്. സന്തുഷ്ട മനസ്കനായി ക്ഷേത്രത്തിലെ വിഗ്രഹപൂജ കാണുന്നവന് പഞ്ചരാത്ര ഗ്രന്ഥത്തിൽ പറയുന്ന ക്രിയായോഗത്തിന്റെ ഫലം ലഭിക്കുമെന്ന് അഗ്നിപുരാണം പറയുന്നു. ക്രിയായോഗം എന്നത് പ്രായോഗിക ഭക്തി സേവനമാണ്. പക്ഷെ അത് ദിവ്യ യോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഈ പ്രക്രിയയിലൂടെ യോഗികൾ ഭഗവാന്റെ ഭക്തന്മാരായി മാറും, ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ ഭഗവാന്റെ ആരതി കാണുന്നതും നമ്മുടെ ബ്രഹ്മഹത്യാ പാപം വരെ നശിക്കും. ഭഗവാന്റെ ഉത്സവങ്ങളൊക്കെ നമ്മൾ ഈ രഥത്തിൽ കൊണ്ടുപോകുമ്പോൾ അത് നമുക്ക് ദർശിച്ചാൽ എന്താണ്, ചണ്ടാല കുലത്തിൽ പറഞ്ഞവനാണെങ്കിലും ഭഗവാന്റെ കൂട്ടാളി, ചങ്ങാതിയായി കണക്കാക്കപ്പെടുന്നതാണ്. പിന്നെ ഈ യോഗികളൊക്കെ ഒരുപാട് പ്രക്രിയകൾ ചെയ്യും. എന്നാൽ ഭഗവാന്റെ വിഗ്രഹ പൂജ കാണുമ്പോൾ പഞ്ചരാത്ര വിധി പ്രകാരം ചെയ്യുന്ന വിഗ്രഹ പൂജയാണ് കാണുന്നത്. അപ്പോ ഈ യോഗികളുടെ പ്രക്രിയ, അവര് വേറൊരു പ്രത്യേകതരം യോഗികളാണ്. അപ്പൊ അവര് പോലും ഇത് കണ്ടാൽ അവരും ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അഷ്ടാംഗ യോഗികളൊക്കെ ആണെങ്കിൽ പോലും, ജ്ഞാനയോഗി, അഷ്ടാംഗ യോഗികൾ ഇങ്ങനെയുള്ളവർ പഞ്ചരാത്ര വിധി പ്രകാരമുള്ള ഭഗവാന്റെ വിഗ്രഹ പൂജ കണ്ടാൽ അവർക്കും ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ 9ാമത്തെ അധ്യായം. 9ാമത്തെ അധ്യായത്തിൽ അപ്പോ 20 മുതൽ 42 വരെയുള്ള ഇനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവന